ഹായ് ഫ്രണ്ട്സ്, അലർജി രോഗങ്ങൾ മാറുമോ? വിട്ടുമാറാത്ത തുമ്മൽ, ചുമ, പൊടി തട്ടിയാലുള്ള അലർജി, ഇതിനൊക്കെ വല്ല പരിഹാരമുണ്ടോ ഡോക്ടറെ? അലർജി കൊണ്ട് ആകെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു ജോലി പോലും ചെയ്യാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? സ്ഥിരമായി രോഗികൾ നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. അലർജി രോഗങ്ങൾ വളരെയേറെ വ്യാപിച്ചതിനാൽ തന്നെ ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ് താനും. എന്താണ് അതിൻ്റെ പ്രതിവിധി? വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഡോക്ടർ ബാസിൽസ് ഹെൽത്ത് ടിപ്സ്. ഞാൻ ഡോക്ടർ ബാസിൽ യൂസുഫ്, ചീഫ് ഫിസിഷ്യൻ, ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ, പാണ്ടിക്കാട്, മലപ്പുറം ജില്ല. അലർജി രോഗമുള്ളവർ അനുഭവിക്കുന്ന പ്രധാന പ്രയാസമാണ് തുമ്മൽ, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്. മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക, എപ്പോഴും ഇങ്ങനെ തുമ്മി പിടിച്ച് മേലേക്ക് വലിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മൂക്ക് എപ്പോഴും ചീറ്റിക്കൊണ്ടിരിക്കുക. കണ്ണ് ചൊറിയുക, കണ്ണിൽ ചുവന്ന നിറം വരിക, കണ്ണിൽ നിന്ന് എപ്പോഴും വെള്ളം വരിക, തൊണ്ടയിൽ അസ്വസ്ഥത അനുഭവപ്പെടുക, ഒരു ജോലി ചെയ്യുന്നതിന് മാനസികമായിട്ടും ശാരീരികമായും കഴിയാതിരിക്കുക, ചുമ, ആസ്മ, ഇതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് കാണുന്ന ലക്ഷണങ്ങളാണ്. ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രതിരോധശേഷിയിൽ വരുന്ന വ്യത്യാസം കാരണമാണ് ഇതുണ്ടാവുന്നത്. പിന്നെ ചിലർ ശുദ്ധവായു ലഭിക്കാതെ മലിനമായ വായുവിൽ ജോലി ചെയ്യുന്നത് കൊണ്ടും വരാറുണ്ട്. പിന്നെ ചിലർക്ക് പാരമ്പര്യമായിട്ട് അതുപോലെ തന്നെ പുകവലി കൊണ്ടെല്ലാം വരാറുണ്ട്. ഇത് വന്ന ആളുകളോട് പറയാനുള്ള ചില നിർദ്ദേശങ്ങൾ. ഒന്നാമതായിട്ട് പറയാനുള്ളത് ശുദ്ധവായു ശ്വസിക്കുക. വീട്ടിലെപ്പോഴും പൊടിപടലങ്ങളില്ലാതെ സൂക്ഷിക്കുക. പൊടി തട്ടേണ്ട ആവശ്യം വരികയാണെങ്കിൽ ചെറിയ രീതിയിൽ ഒന്ന് വെള്ളം കുടഞ്ഞതിന് ശേഷം ഈ പൊടി തട്ടാൻ ശ്രമിക്കുക. ഇത്തരം ആളുകൾ അനുഭവിക്കുന്ന മറ്റൊരു പ്രയാസം ഈ മാറാല പോലെയുള്ള സാധനങ്ങൾ, അതല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഒരു പെർഫ്യൂമിൻ്റെ സ്പ്രേയുടെ മണം തട്ടുമ്പോഴേക്ക് ഇവർ അസ്വസ്ഥരാകും. ഇവർക്കുള്ള പരിഹാരം വിദഗ്ധ ഹോമിയോപ്പതി ചികിത്സയിലൂടെ ഈ രോഗത്തിന് പ്രതിവിധിയുണ്ട് എന്നുള്ളതാണ് അനുഭവം. ഹോമിയോപ്പതി ചികിത്സ ചെയ്യുന്നത് ഒരാളുടെ പ്രതിരോധ ശക്തിയെ കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ സ്വാഭാവിക പ്രതിരോധ ശക്തി കൂട്ടിക്കൊണ്ടുവരുന്നത് കാരണത്താൽ ഇത്തരം പൊടി തട്ടിയാൽ അല്ലെങ്കിൽ മണമടിച്ചാൽ രാത്രി ഒന്ന് ഉറങ്ങിയാലെല്ലാമുള്ള ഈ അലർജിക്ക് മാറ്റിയെടുക്കാൻ, പ്രതിവിധി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒരു വ്യക്തിയുടെ ശരീരത്തിൻ്റെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രത്യേകതകളെ പഠിച്ചുകൊണ്ട് ഹോമിയോ ചികിത്സ എടുക്കുകയാണെങ്കിൽ ഇത് കുറഞ്ഞ കാലത്തെ ചികിത്സ കൊണ്ട് മാറ്റിയെടുക്കാൻ കഴിയും. ഈ മരുന്നുകൾക്ക് യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, പലരും പറയാറുണ്ട്, മരുന്ന് ഡോക്ടറെ ഇതുവരെ മരുന്ന് കുടിച്ചപ്പോൾ നന്നായിട്ട് ക്ഷീണം വരുന്നുണ്ട്, പിന്നെ ആ മരുന്ന് അങ്ങ് നിർത്തിയ അടുത്ത ദിവസം വരുന്നുമുണ്ട് എന്നുള്ളത്. എന്നാൽ ഹോമിയോപ്പതി ചികിത്സ കൊണ്ട് മരുന്ന് എടുക്കുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള പാർശ്വഫലങ്ങളില്ല, ക്ഷീണമുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, കുറഞ്ഞൊരു കാലത്തെ മരുന്ന് എടുത്തതിന് ശേഷം, ഹോമിയോപ്പതി ചികിത്സ എടുത്തതിന് ശേഷം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് നിർത്തുകയാണെങ്കിൽ പിന്നീട് ഈ മരുന്ന് തുടർന്ന് കഴിക്കേണ്ടിയും വരില്ല എന്നുള്ള ഒരു ഗുണമാണ് ഹോമിയോ ചികിത്സ കൊണ്ട് ഇതിനുള്ളത്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് താഴെ ഞങ്ങളോട് ചോദിക്കുക. ഞങ്ങൾക്ക് കഴിയും വേഗത്തിൽ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഈ വീഡിയോയിലെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ സജഷൻ ഞങ്ങളെ അറിയിക്കുക. നന്ദി, നമസ്കാരം.